ഏഷ്യ കപ്പിൽ ഇനി ഫൈനൽ മത്സരം മാത്രമാണ് അവശേഷിക്കുന്നത്. ശ്രീലങ്കയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ഫൈനൽ മത്സരം നടക്കുന്നത് നാളെയാണ്. ഇത്രയും മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ റൺ വേട്ടക്കാരിലും വിക്കറ്റ് വേട്ടക്കാരിലും ആദ്യ 3 സ്ഥാനങ്ങളിൽ നിൽക്കുന്നവരെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വിക്കറ്റ് വേട്ടക്കാരിൽ 3-ാം സ്ഥാനത്ത് നിൽക്കുന്നത് 5 കളികളിൽ നിന്ന് 7 വിക്കറ്റോടെ അഫ്ഗാൻ താരം മുജീബുർ റഹ്മാനാണ്. 2-ാം സ്ഥാനത്ത് നിൽക്കുന്നത് 5 മത്സരങ്ങളിൽ നിന്ന് 8 വിക്കറ്റ് നേടിയ പാകിസ്ഥാൻ താരം മുഹമ്മദ് നവാസാണ്. 1-ാം സ്ഥാനത്ത് 5 മത്സരങ്ങളിൽ നിന്ന് 11 വിക്കറ്റോടെ ഇന്ത്യയുടെ സ്വന്തം ഭുവനേശ്വർ കുമാറാണ് നിൽക്കുന്നത്. നാളത്തെ ഫൈനലിൽ മുഹമ്മദ് നവാസ് 3 വിക്കറ്റുകൾ നേടിയാൽ ഭുവിക്കൊപ്പം എത്തും. 3-ൽ താഴെ വിക്കറ്റുകളാണ് നവാസ് നേടുന്നതെങ്കിൽ വിക്കറ്റ് വേട്ടക്കാരിൽ 1-ാം സ്ഥാനം ഭുവിക്ക് തന്നെ സ്വന്തമാകും. ഇനി റൺ വേട്ടക്കാരെ നോക്കിയാൽ 3-ാം സ്ഥാനത്ത് അഫ്ഗാൻ താരം ഇബ്രാഹിം സർദാനാണ് നിൽക്കുന്നത്. 5 മത്സരങ്ങളിൽ നിന്ന് 196 റൺസാണ് താരം ഈ ഏഷ്യ കപ്പിൽ നേടിയത്. 2-ാം സ്ഥാനത്ത് 5 മത്സരങ്ങളിൽ നിന്ന് 226 റൺസുമായി പാക് താരം മുഹമ്മദ് റിസ്വാനാണ് നിൽക്കുന്നത്. 1-ാം സ്ഥാനത്ത് 5 മത്സരങ്ങളിൽ നിന്ന് 276 റൺസ് നേടിയ ഇന്ത്യയുടെ സ്വന്തം വിരാട് കോഹ്ലിയാണ്. ഏഷ്യ കപ്പിന് മുമ്പ് ഫോം ഔട്ടായിരുന്ന താരം ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് ഏഷ്യ കപ്പിൽ നടത്തിയത്. നാളത്തെ ഫൈനലിൽ റിസ്വാൻ 50-ൽ താഴെ റൺസാണ് നേടുന്നതെങ്കിൽ ഈ ഏഷ്യ കപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായി കോഹ്ലി മാറും. കൂടാതെ ഈ ഏഷ്യ കപ്പിൽ സെഞ്ചുറി അടിച്ച ഏക താരവും വിരാട് കോഹ്ലിയാണ്.